ഗൈസ് ടൊയോട്ട ഫോർച്യൂണറാണ് വണ്ടി. അപ്പോൾ വണ്ടി നമ്മൾ റഫ് റോഡിലേക്ക് ഓടിക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് സൈഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു കിരികിരി കിരികിരി എന്നുള്ള സൗണ്ടാണ്. സൗണ്ട് വീഡിയോയിൽ എത്ര ക്ലിയർ ആണോന്ന് അറിയില്ല. എന്നാൽ നമ്മൾ ഷെയ്ക്ക് ചെയ്യണ സമയത്ത് ഉണ്ടായിരുന്നു, നല്ല ഷെയ്ക്ക് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്ക് വരുന്ന സമയത്താണ് മെയിൻ സൗണ്ട് വരുന്നത്. കാരണം രണ്ട് സൈഡിൽ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത്, റഫിൽ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത്, ആക്ഷൻ വരുമ്പോൾ, സസ്പെൻഷൻ്റെ ആക്ഷൻ വരുമ്പോൾ സമയത്താണ് സൗണ്ട് വരുന്നത്. അവിടെ സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ, റോഡിൻ്റെ സൈഡിൽ നമ്മൾ റഫിൽ ഇതിലിങ്ങനെ ഇറങ്ങുന്ന സമയത്ത് കണ്ടാ റൈറ്റ് സൈഡിൽ അതുപോലെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യാം. കണ്ടാ സൈഡ് ഇറങ്ങുമ്പോൾ ഉണ്ടാവും വണ്ടി ആക്ഷൻ ആകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ മിക്കവാറും ഷോക്ക് അബ്സോർബറിൻ്റെ ഒക്കെ സൗണ്ട് ആകാനാണ് സാധ്യത. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ടൊയോട്ട ഫോർച്യൂണറാണ് വണ്ടി. അപ്പോൾ വണ്ടി സസ്പെൻഷൻ നോയ്സാണ്. റഫ് റോഡിലേക്ക് ഓടിക്കുന്ന സമയത്ത്, ആക്ഷനൊക്കെ വരുന്ന സമയത്ത് ഞാൻ നേരത്തെ കേൾപ്പിച്ച ആ സൗണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സൗണ്ടാണ് വരുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ ആക്ഷൻ വരുന്ന സമയത്ത് മെയിനായിട്ട് സൗണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോക്ക് അബ്സോർബർ, അതുപോലെ ലോവർ ആം, അപ്പർ ആം ബുഷ്, അപ്പർ ആം ബോൾ ജോയിൻ ഇതൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് ഡീറ്റെയിൽ ആയി ചെക്ക് റോഡിലാണ് മെയിൻ സൗണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. ഈ ഷോക്കിൻ്റെ ഭാഗത്തുനിന്നോ ഈ ഷോക്കിൽ പിടിക്കുമ്പോൾ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ അതുപോലെ റൈറ്റ് സൈഡിലും ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഷോക്കിൻ്റെ താഴെ ഭാഗം കണ്ട, താഴെ വരുന്ന ഈ ഭാഗത്ത് ബുഷ് പൊട്ടിയിട്ടുണ്ട്. ബുഷ് ഇങ്ങനെ ചളുങ്ങിയിട്ട് താഴേക്ക് ഇരിക്കുക. അതുകൊണ്ട് ഇത്രയും ഗ്യാപ്പ് ഇവിടുന്ന് കുറച്ചും കൂടെ തള്ളി വന്നിട്ടുണ്ടോ. ജസ്റ്റ് മൈനസ് ഇട്ട് എന്തെങ്കിലും ഇങ്ങനെ തിക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നതാണ്. അപ്പോൾ ആ ബുഷ് അതിൻ്റെ ഇടയ്ക്ക് ഇടുന്ന് ഇതായിട്ട് ആ ഹോള് ബോൾട്ട് എന്താ കുറച്ച് മേലെ ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് നിൽക്കുക ബോൾട്ട്. ബോൾട്ട് നിൽക്കുക മീൻസ് ഈ ഒരു ഷോക്ക് കുറച്ച് പൊന്തിയിട്ട് മേലായിട്ട് ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഷോക്ക് ഇങ്ങനെ താന്നിട്ട് ഇതിവിടെ താഴെ വരിയുമ്പോഴാണ് സൗണ്ട് വരുന്നത്. വരിയുമ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ബുഷിലുള്ള ഞെരുക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് മൈനസ് ഇട്ട് പൊക്കുമ്പോൾ അറിയാം അതിൻ്റെ ഷേപ്പ്. അപ്പോൾ മൈനസ് ഇട്ട് ജസ്റ്റ് പൊന്തിക്കുമ്പോൾ നോക്കി ശ്രദ്ധിച്ചോട്ടാ. അപ്പോൾ ഓക്കെ കണ്ട ഷോക്ക് മേലേക്ക് പൊങ്ങി. ഇപ്പോൾ കുറച്ച് പൊങ്ങിയണ്ട. ഓക്കെ, ഇപ്പോൾ പൊങ്ങിയിട്ടിരിക്കും. ഈ ഒരു ഇത്രയും ഗ്യാപ്പിൽ ഇങ്ങനെ സെൻറ്ററായിട്ടാണ് നിൽക്കേണ്ടത്. ശരിക്കും കറക്റ്റായിട്ട് കണ്ട, ഈ ഒരു കറക്റ്റായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഗ്യാപ്പ് ഉണ്ടാകാം. ആ ഹോള് ഗ്യാപ്പ് വന്നിട്ട് ഇപ്പോൾ ഈ ഒരു ഷേപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ട ഈ ഹോള് വന്നിട്ട് ആ ബുഷ് എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷോക്കിൻ്റെ ബുഷ് എന്തായാലും മാറണം. ബുഷ് സിംഗിളായിട്ട് എന്തായാലും മാറാൻ പറ്റും. അതുപോലെ ഷോക്ക് മാറ്റാതെ തന്നെ ബുഷും കൂടി മാറാൻ പറ്റും. അതുപോലെ ലെഫ്റ്റ് സൈഡത്ത് റൈറ്റ് സൈഡത്തും അങ്ങനെ തന്നെയാണ്. റൈറ്റ് സൈഡ് നമ്മളിപ്പോൾ ജസ്റ്റ് പൊക്കി വെച്ചിട്ടുണ്ട് കണ്ട, ഈ സൈഡും പൊക്കി വെച്ചിട്ടാണ് കാണുന്നത്. ആ നേരത്തെ ഒരഞ്ഞ പാട് കണ്ട, കറക്റ്റായിട്ട് ഒരു തുരുമ്പ് പോലെ ഒരഞ്ഞ പാടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോക്കും കൂടി അയച്ചിട്ട് ബുഷ് മാത്രമായിട്ട് നമുക്ക് സിംഗിളായിട്ട് മാറാൻ പറ്റും. ലോവർ ആം ബുഷ്, ഷോക്കിൻ്റെ ലോവർ ബുഷ് മാറാൻ പറ്റും. അതുപോലെ അപ്പറാം ബോൾ ജോയിൻറ്റ്, ഇവിടുത്തെ ഈ സൈഡത്തെ റൈറ്റ് സൈഡത്തെ അപ്പറാം ബോൾ ജോയിൻറ്റ് ഷെയ്ക്കുണ്ട്. അപ്പോൾ ഈ അപ്പറാം ബോൾ ജോയിൻറ്റ് മാറണം. അതുപോലെ ഈ അപ്പറാമിൻ്റെ ബുഷ് വരുന്നത്, രണ്ട് സൈഡിലും വരുന്ന ഈ ബുഷ് ഉണ്ടാവും. ബുഷൊക്കെ പൊട്ടിയിട്ട് ആകെ ഇതായിട്ടുണ്ട്. അതായത് മെറ്റലൊക്കെ പുറത്തായിട്ടാണ്, ആ ബോൾട്ട് പുറത്ത് കാണുന്നുണ്ട്. ആ ബുഷും കൂടി മാറാം. അപ്പോൾ നമ്മൾ ഷോക്ക് ഫുൾ അഴിച്ചെടുത്ത് അതിൻ്റെ ബുഷ് കണ്ട, അതിൻ്റെ ബുഷൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ ടൈപ്പ് ബുഷാണ് വരുന്നത് കേട്ടോ. ബുഷൊക്കെ മാറ്റി ഷോക്ക് അങ്ങനെ പ്രത്യേകിച്ച് രണ്ട് സൈഡില്ല, രണ്ട് ഏകദേശം ഒരേ ടൈപ്പ് തന്നെ വരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും, രണ്ട് ലെഫ്റ്റ് റൈറ്റ് സൈഡില്ലാത്തതുകൊണ്ട് നേരിട്ട് കയറ്റും. ഷോക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഷോക്കൊക്കെ സെറ്റാണ്. ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സൗണ്ടായിരുന്നു ഇവിടെ വരഞ്ഞ പാടാണ്. നേരത്തെ വരഞ്ഞ പാടുണ്ട് കണ്ട, വരഞ്ഞ പാടുണ്ട് സൈഡിൽ. അവിടെ ലോറാമിൻ്റെ ഭാഗത്ത് വരഞ്ഞ പാടുണ്ട്. അപ്പോൾ ബുഷ് പുതിയത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വണ്ടിയിലേക്ക് കയറ്റിയിട്ടൊന്ന് ഓടിച്ച് നോക്കാം. അതുപോലെ അപ്പറാമിൻ്റെ ബോൾ ജോയിൻറ്റ് മാറിയിട്ടുണ്ട്. ഇതാണ് പഴയ ബോൾ ജോയിൻ്റ് എല്ലാം പോയി ഇതായിട്ടുണ്ട്. നല്ല ഷേക്ക് ഉണ്ടായിരുന്നു. അതുപോലെ പുതിയ ബോൾ ജോയിൻറ്റ് മാറ്റിയിട്ടുണ്ട്. പുതിയ ബോൾ ജോയിൻറ്റ് ബൂട്ടടക്കം എല്ലാം അതിന് ക്ലിപ്പിലിട്ട് സർക്ലിപ്പൊക്കെ ഇട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ബുഷും, അതിൻ്റെ രണ്ട് സൈഡത്തെ ബുഷും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ബുഷ് മാറ്റി പുതിയ ബുഷ് ഇട്ടുക. ലെഫ്റ്റിലും റൈറ്റിലും വരുന്ന രണ്ട് ബുഷുണ്ട്. അപ്പറാമിൻ്റെ ബുഷും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് വണ്ടിയിൽ കയറ്റിയിട്ടൊന്ന് ഓടിച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ ഷോക്ക് അഴിച്ചപ്പോൾ അതിൻ്റെ താഴെ ഭാഗം ഷോക്ക് വരഞ്ഞ ഭാഗത്ത് ഈ ഭാഗത്താണ് വരഞ്ഞത്. ആ ബുഷ് പോയിട്ട് ഷോക്ക് അവിടെ ഇരുന്ന് പോയിട്ട് ഈ ലോവർ ആമിൽ വരഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലുണ്ട്. ഞാൻ അപ്പുറത്തെ സൈഡിലും കാണിച്ചു. ഇത് അപ്പുറത്തെ സൈഡിൽ ഇത് ഇവിടെ കണ്ട, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും രണ്ടിലും ഉണ്ടാണ്. രണ്ടിലും വരഞ്ഞിട്ടുണ്ട്. ഇത് വരഞ്ഞ പാടാണ്. ഷോക്ക് ബുഷ് പോയിട്ട് പൊട്ടിയിട്ട്
ഷോക്ക് അവിടെ ഇരുന്ന് പോയി. ലോവർ ആമിൽ വരെയാണ്. അത് വണ്ടി ആക്ഷൻ ആക്കുന്ന സമയത്ത് ഫസ്റ്റ് കാണിച്ച പോലെ ആക്ഷൻ ആക്കുന്ന സമയത്ത് വരഞ്ഞ പാടാണിത്. അപ്പോൾ നമ്മൾ ഷോക്ക് ബുഷൊക്കെ മാറിയിട്ടതാ ഷോക്കിൻ്റെ ലോവർ ബുഷ് ഈ ബുഷ് മാറിയിട്ടതാ കയറ്റിയിട്ടിട്ടുണ്ട്. കണ്ടാ ഇപ്പോൾ നല്ല കറക്റ്റ് ഗ്യാപ്പ് വന്ന് ഇപ്പോൾ കണ്ട ഈ ഒരു പൊസിഷൻ കണ്ട കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. നേരത്തെ ഈ ഒരു ഭാഗം ഈ ലോവർ ഭാഗം താന്നിട്ടുണ്ടായിരുന്നു. താന്നിട്ട് അവിടെ ഇങ്ങനെ മുട്ടിയിട്ടുണ്ടായിരുന്നു. അടിയിൽ മുട്ടിയിട്ട് പാടായിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചതല്ല. അപ്പോൾ അതുപോലെ ഉണ്ട്. ഇപ്പോൾ കണ്ട കറക്റ്റ് ആയിട്ടുണ്ട്. ഇതാ റൈറ്റ് സൈഡത്തെ ബുഷ് കയറ്റി ഇനി അപ്പുറം ബോൾ ജോയിനിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പുതിയത് ഇട്ടിട്ടുണ്ട്. ഇനി അതും കൂടി ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കാം. അതുപോലെ ലെഫ്റ്റ് സൈഡത്തെ ഷോക്കും ഇതുപോലെ അതിൻ്റെ ബുഷ് മാറിയുണ്ട്. ഇപ്പം കുറച്ചും കൂടി പൊങ്ങിയല്ല, ഗ്യാപ്പ് ഒന്നുമില്ല. ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്. നേരത്തെ ഒരു ഗ്യാപ്പ് ഇവിടെ താഴെ ഇങ്ങനെ മുട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഷോക്കിൽ നിന്ന് താന്നിട്ട് ബുഷ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അപ്പോൾ ഇതും കൂടി മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഫിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് വണ്ടിയൊന്ന് ഓടിച്ച് നോക്കാം. വണ്ടി ഷെയ്ക്കാക്കി നോക്കുമ്പോൾ തന്നെ നേരത്തെ ഫസ്റ്റ് കാണിച്ച പോലെ അടിയിൽ കിടന്നിട്ടിങ്ങനെ വണ്ടിയിൽ ലോഡ് ഇതാക്കിയിട്ട് വണ്ടി നിലത്തിങ്ങനെ ഇറക്കി വെച്ചിട്ട് ഷെയ്ക്കാക്കുന്ന സമയത്ത് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അതായത് ഫസ്റ്റ് കേട്ട ആ സൗണ്ട്. പിന്നെ അപ്പറാമിൻ്റെ ബോൾ ജോയിൻ്റെ ഒരു ഷെയ്ക്കും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി മാറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി താത്തിയിട്ട് എല്ലാം ഫിക്സ് ചെയ്ത് ടയറൊക്കെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കാം. ആ സൗണ്ട് ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യും. ഷോക്കിൻ്റെ ബുഷൊക്കെ മാറിയിട്ടുണ്ട്. വണ്ടി ഫുള്ള് താത്തി വെച്ച് വണ്ടി ഫുള്ള് വീലൊക്കെ ഇട്ട് എല്ലാം ടൈറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കാം. അതൊന്ന് ഷെയ്ക്ക് ചെയ്തടാ. ഇപ്പോൾ കുഴപ്പമില്ല കണ്ടാ. അപ്പോൾ ആ സൗണ്ടൊക്കെ കറക്റ്റായിട്ട് നേരത്തെ ആ ഷോക്കിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. ആ ഷോക്കിൻ്റെ ഭാഗത്ത് ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടാ. ഇപ്പോൾ കുഴപ്പമില്ല. ആ ബുഷിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. നേരത്തെ വരയുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വരയുന്നുണ്ടായിരുന്നു. ലോവർ ആമിൽ ഇങ്ങനെ വരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ സൗണ്ട് വന്ന് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. കണ്ടാ സെറ്റായിട്ടുണ്ട്. റൈറ്റ് സൈഡ് അതുപോലെ ലെഫ്റ്റ് സൈഡിലും സെറ്റായിട്ടുണ്ട്. ഷോക്ക് അബ്സോർബർ ഇതൊക്കെ മാറ്റി ബുഷൊക്കെ മാറ്റി. അതുപോലെ അപ്പറാം ബോൾ ജോയിൻറ്റ് ലോവർ ആം ബോൾ ജോയിൻറ്റിൻ്റെ അപ്പറാം ബോൾ ജോയിൻറ്റിൻ്റെ ബുഷ് അതുപോലെ ബോൾ ജോയിൻറ്റ് മാറ്റി. ഇപ്പോൾ സൗണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. കണ്ടാ. അപ്പോൾ ഞാൻ നേരത്തെ അതേ റോഡിൽ കൂടെ തന്നെയാണ് ഓടിക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ ഇറങ്ങുമ്പോൾ സമയത്ത് സൗണ്ട് ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ആ ഷെയ്ക്ക് നോക്കിയ സമയത്ത് സൗണ്ട് പോയിട്ടുണ്ട്. വീഡിയോയിൽ ഇപ്പോൾ ഓടിക്കുന്ന സമയത്ത് അത്ര സൗണ്ട് ക്ലിയർ ആവണമെന്നില്ല. വണ്ടിയുടെ എൻജിൻ സൗണ്ടൊക്കെ കാരണം ചിലപ്പം ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ സൗണ്ട് പോയിട്ടുണ്ട്. വണ്ടി വർക്ക് കഴിഞ്ഞിട്ട് ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ആ സൗണ്ട് പോയത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നാലും വണ്ടി ഓടിച്ച് ഇപ്പോൾ സസ്പെൻഷൻ സൗണ്ടൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അബ്സോർബറിൻ്റെ താഴെ വരുന്ന ബുഷ് അതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അബ്സോർബർ വേറെ ലീക്ക് ബാക്കി കംപ്ലൈൻറ്റ് വീക്കായിട്ടൊന്നുമില്ല. ഷോക്ക് അബ്സോർബറിന് താഴത്തെ ബുഷ് മാത്രമേ കംപ്ലൈൻറ്റ് ആയുള്ളൂ. അപ്പോൾ ഷോക്ക് അബ്സോർബർ ഫുൾ അസംബ്ലി ആയിട്ട് വരുന്നതാണ്. അതിൻ്റെ ബുഷ് മാത്രം സെപ്പറേറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ ലെയ്ത്തുനിന്ന് വേറെ ബുഷ് സെറ്റ് ചെയ്തായിരുന്നു സൗണ്ട് മെയിനായിട്ട് ആ ബുഷ് പോയതായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അപ്പറാം ബോൾ ജോയിൻറ്റും അതുപോലെ അപ്പറാമിൻ്റെ ബുഷും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മാറ്റിയപ്പോൾ ഇപ്പോൾ സൗണ്ട് മൊത്തം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സൗണ്ടൊന്നും ഇല്ല. ആക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇപ്പോൾ സൗണ്ടൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.